അപ്പം നമ്മൾ റിഫ്ലക്സ് ക്ലൈസ്ട്രോണിൻ്റെ ബഞ്ചിങ് പ്രോസസ്സ് അല്ലെങ്കിൽ ട്രാൻസിറ്റ് ടൈം ഒക്കെ നോക്കി, വെലോസിറ്റി മോഡുലേഷൻ ഒക്കെ നോക്കി. അടുത്തത് പറയാൻ പോകുന്നത് പവർ ഔട്ട്പുട്ട് ആൻഡ് എഫിഷ്യൻസി. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് പവർ ഔട്ട്പുട്ട് ആൻഡ് എഫിഷ്യൻസി. അപ്പോൾ ഇൻ ഓർഡർ ഫോർ ദ ഇലക്ട്രോൺ ബീം ടു ജനറേറ്റ് മാക്സിമം എമൗണ്ട് ഓഫ് എനർജി, നമ്മുടെ വരുന്ന ഇലക്ട്രോൺ ബീം മാക്സിമം എമൗണ്ട് ഓഫ് എനർജി നമുക്ക് തരണമെങ്കിൽ, ഓസിലേഷന് വേണ്ടി കൊടുക്കുന്നതെങ്കിൽ, ആ റിട്ടാർഡിങ് ഇലക്ട്രോൺ ബീം എന്ന് പറയുന്നത് മസ്റ്റ് ക്രോസ് ദ ക്യാവിറ്റി ഗ്യാപ്പ്. അപ്പോൾ ആ റിട്ടാർഡ് ചെയ്ത് വരുന്ന ആ ഒരു ഇലക്ട്രിക് ബീം എപ്പോഴായിരിക്കണം ഗ്യാപ്പ് ക്രോസ് ചെയ്യേണ്ടത്? മാക്സിമം റിട്ടാർഡിങ് ഇലക്ട്രിക് ഫീൽഡിലായിരിക്കണം അതെന്ത് ചെയ്യേണ്ടാവുക, ആ ഗ്യാപ്പ് ക്രോസ് ചെയ്യേണ്ടാവുക. അതായത് ഒന്നുമില്ല, തിരിച്ചു വരുന്ന ബീം ഗ്യാപ്പ് ക്രോസ് ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ടാവണം? മാക്സിമം ഫീൽഡ് ഉണ്ടാവണം. ആ ഫീൽഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഗ്യാപ്പിൻ്റെ അക്രോസ് മാക്സിമം എനർജി കിട്ടുള്ളൂ. അതാണ് പറയണത്. അപ്പോൾ ഇൻ ദ വേ മാക്സിമം എമൗണ്ട് ഓഫ് കൈനറ്റിക് എനർജി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ റിട്ടേണിങ് ഇലക്ട്രോൺസിന് ക്യാവിറ്റി വാൾസിലേക്ക്. അപ്പോൾ മാക്സിമം എനർജി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ദ റൗണ്ട് ട്രിപ്പ് ട്രാൻസിറ്റ് ടൈം മസ്റ്റ് ബി, റൗണ്ട് ട്രിപ്പ് അല്ലേ, വരുന്നു പോകുന്നു റിട്ടാർഡ് ചെയ്ത് വരുന്നു അല്ലേ, അതല്ലേ റൗണ്ട് ട്രിപ്പ്. അപ്പോൾ നേരത്തെ ബഞ്ചിങ് പ്രോസസ്സിൽ നമ്മൾ പഠിച്ചു ഒമേഗ ടി നോട്ട് ഡാഷ് ഈസ് ഈക്വൽ ടു ഒമേഗ ടി ഇൻറ്റു T2 - T1 ആണെന്ന് പഠിച്ചു. ദാറ്റ് ഈസ് ഈക്വൽ ടു 2πn എന്നൊരു ഫോമുലയിൽ എടുക്കുകയാണ്. അപ്പോൾ 2π ഇൻറ്റു n - 1/4, വേർ n എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോഡ്സ് ആണ്. അപ്പോൾ നമ്പർ ഓഫ് മോഡ്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണത്? n - 1/4 ആയിട്ടാണ് നമ്പർ ഓഫ് മോഡ്സ് കാണുന്നത്. സ്മോൾ n എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്പർ ഓഫ് സൈക്കിൾസ് ആണ്, അത് ഇൻഡിജേഴ്സ് ആണ്, എത്ര സൈക്കിൾ നമ്മൾ സിഗ്നൽ വേവ് ഉണ്ട്. അപ്പോൾ ഒമേഗ T2 - T1 എന്ന് പറയുന്നത് എന്താണ്? 2π n ആണ്. എന്നിന് പകരം n - 1/4 കൊടുക്കുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ എന്ത് വരും? ഒമേഗ ഇൻറ്റു T2 - T1 ഈസ് ഈക്വൽ ടു 2πn - 2ഉം 4ഉം കൂടെ ക്യാൻസൽ ചെയ്ത് ബാക്കി എന്ത് വരും? π/2 എന്ന് വരും. അതാണ് നമ്മുടെ എന്ത്? തീറ്റ ഡാഷ് അല്ലേ, അതായത് ഒമേഗ ടി നോട്ട് ഡാഷ് ദാറ്റ് ഈസ് ഈക്വൽ ടു തീറ്റ നോട്ട് ഡാഷ് അല്ലേ. അപ്പം ദ ഫണ്ടമെൻ്റൽ കമ്പൗണ്ട് ഓഫ് ദ കറണ്ട് ഇൻഡ്യൂസ്ഡ് ഇൻ ദ ക്യാവിറ്റി നമ്മൾ പഠിച്ചതാണ് ക്ലൈസ്ട്രോണിൽ. കറണ്ട് ഇൻഡ്യൂസ്ഡ് എങ്ങനെ എഴുതും? I2 ഈസ് ഈക്വൽ ടു മൈനസ് ബീറ്റ I2 ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 2I0 ബീറ്റ I J1 ഓഫ് X കോസ് ഓഫ് ഒമേഗ ടി നോട്ട് മൈനസ് തീറ്റ നോട്ട് ഡാഷ്. അപ്പം മാഗ്നിറ്റ്യൂഡ് മാത്രം എടുക്കുക, ഈ കോമ്പൗണ്ടിൻ്റെ മാഗ്നിറ്റ്യൂഡ് മാത്രം എടുത്ത ബാക്കി എന്ത് വരും? I2 ഈസ് ഈക്വൽ ടു 2I0 ബീറ്റ I J1 ഓഫ് X ഡാഷ് എന്ന് വരും അല്ലേ, J1 ഓഫ് എക്സ് ഡാഷ്. അപ്പോൾ ഡി സി പവർ സപ്ലൈഡ് എന്ന് പറയുന്നതാണ് PDC. അപ്പോൾ PDC എന്ന് പറയുന്നതാണ് V0 I0 ആണ്, നമുക്കറിയാം. ഔട്ട്പുട്ട് പവർ എന്ന് പറയുന്നത് V0 I0 ആണ്. AC ഡെലിവേർഡ് ടു ദ ലോഡ് വോൾട്ടേജ്. അപ്പോൾ ഡി സി പവർ സപ്ലൈഡ് എന്ന് പറയുന്നത് PDC = V0 × I0 ആണ്. ഇപ്പോൾ നമ്മുടെ ലോഡ് വോൾട്ടേജിൽ നിന്ന് കിട്ടുന്ന PAC പവർ എന്ന് പറയുന്നത് V1 I2/2. അതെങ്ങനെ കിട്ടുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. VRMS × IRMS ആണ്. ദാറ്റ് ഈസ് = V1/√2 × I2/√2 ആണ്. അത് V1 I2/2 അതാണ് PAC കാണിച്ചേക്കുന്നത്. ഇനി നമ്മുടെ I2ൻ്റെ വാല്യൂ നമുക്കറിയാം. I2 നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ, ഇക്വേഷൻ നമ്പർ 2ൽ നമുക്ക് I2 അറിയാം. അത് PACയുടെ ഫോമുലയിൽ കൊണ്ടുവരാം. അപ്പോൾ PAC ഈസ് ഈക്വൽ ടു എന്ത് വരും? V1 × I2ൻ്റെ ഇക്വേഷൻ അല്ലേ. I2 എന്താണ്? 2I0 ബീറ്റ I J1 X ഡാഷ്/2 അല്ലേ, അത് കൊടുക്കുക. അപ്പോൾ 2ഉം 2ഉം ക്യാൻസൽ ആവും. അപ്പോൾ ഇക്വേഷൻ നമ്പർ 5 കിട്ടും അല്ലേ. ഇനി ബഞ്ചിങ് പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്സ് ഡാഷ് ആണ്. എക്സ് ഡാഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബീറ്റ I V1/2 V0 തീറ്റ നോട്ട് ഡാഷ് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ V1 ഈസ് ഈക്വൽ ടു എന്ത് എഴുതാം? 2x ഡാഷ് V0 ബീറ്റ I V1 മാത്രം ആ ഇക്വേഷൻ കണ്ടുപിടിച്ച് എഴുതാം. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് ഇക്വേഷൻ എന്ത് എഴുതാം? ഒമേഗ T2 - T1 എന്ന് പറയുന്നത് എന്താണെന്നറിയാം? 2πn - π/2 ആണെന്നറിയാം. അതായത് തീറ്റ നോട്ട് ഡാഷ് ആണെന്നറിയാം. അപ്പോൾ ഇത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ 6ൽ കൊണ്ട് ഇട്ട് കൊടുക്കുക. എന്തിന് പകരം ഇട്ട് കൊടുക്കുക? 2πn തീറ്റ നോട്ട് ഡാഷിന് പകരം 2πn - π/2 ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ആ 8ാമത്തെ ഇക്വേഷൻ എടുത്തിട്ട് നമ്മുടെ 5th ഇക്വേഷനിൽ കൊണ്ട് ഇട്ട് കൊടുക്കുക. എന്താണ് 5th ഇക്വേഷനിൽ? PAC അല്ലേ. PACയിൽ ഏത് വാല്യൂവിന് പകരം ഇട്ട് കൊടുക്കാം? ഏത് വാല്യൂവിന് പകരം ഇട്ട് കൊടുക്കാം? V1 പകരം ഇട്ട് കൊടുക്കുക. അപ്പോൾ V1 പകരം 5th ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ PAC എന്ന് പറയുന്നത് നമുക്ക് കിട്ടും. അപ്പോൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് എന്താണ്? PAC/PDC അല്ലേ. അപ്പോൾ PAC കിട്ടി, PDC ഓൾറെഡി അറിയാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, എഫിഷ്യൻസി കണ്ടുപിടിക്കുക. അതാണ് എഫിഷ്യൻസി. ഇനി റിഫ്ലക്സ് ക്ലൈസ്ട്രോണിൻ്റെ നമ്മളെപ്പോൾ എഫിഷ്യൻസി കണ്ടുപിടിച്ചു. ഇനി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോർ എ റിഫ്ലക്സ് ക്ലൈസ്ട്രോൺ ദ ഫാക്ടർ എക്സ് ഡാഷ്. അപ്പോൾ J1 ഓഫ് എക്സ് ഡാഷ് എന്ന് പറയുന്നത് റീച്ചസ് ഇറ്റ്സ് വാല്യൂ, മാക്സിമം വാല്യൂവിലാവണമെങ്കിൽ എക്സ് ഡാഷ് എന്ന് പറയുന്നത് എന്ത് വാല്യൂവിലായിരിക്കണം? J1 ഓഫ് എക്സ് ഡാഷ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? 1.25
അപ്പോൾ J1 ഓഫ് എക്സ് ഡാഷ് എന്ന് പറയുന്നത് 1.25 നമുക്ക് എന്ത് കിട്ടുന്നത് മാക്സിമം വാല്യൂ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ പക്ഷേ എക്സ് ഡാഷ് എന്ന് പറയുന്നത് എത്രയായിരിക്കും 2.408 ആയിരിക്കും. അപ്പം J1 ഓഫ് എക്സ് ഡാഷ് എന്ന് പറയുന്നത് 0.52 ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റിഫ്ലക്സ് ക്ലൈസ്റ്റർ ഓൺ ദ ഫാക്ടർ എക്സ് ഡാഷ്. അപ്പോൾ J1 ഓഫ് എക്സ് ഡാഷ് റീച്ചസ് മാക്സിമം എത്തണമെങ്കിൽ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയായിരിക്കണം 1.25. അതിനാണെങ്കിൽ എക്സ് ഡാഷ് എന്താണ് J1 ഓഫ് എക്സ് ഡാഷ് എന്താണെന്ന് വാല്യൂ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓൾസോ ഇറ്റ് ഈസ് ഫൗണ്ട് ദ മോഡ് ഗിവൺ ബൈ ദ പവർ ഔട്ട്പുട്ട്. അപ്പോൾ മോഡ് എന്ന് പറയുന്നത് n ഈക്വൽ ടു എത്ര ആയിരിക്കണം 2 ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് എത്ര കിട്ടും 22.7 ആണ്. പക്ഷേ പ്രാക്ടിക്കൽ കേസിൽ നമുക്ക് കിട്ടുന്നത് 20-30 വരെ ഉണ്ടാവുള്ളൂ. അതാണ് ആ കേവ് കാണിച്ചിരിക്കുന്നത്. J1 ഓഫ് എക്സ് ഡാഷും എക്സ് ഡാഷ് J1 ഓഫ് എക്സ് ഡാഷും ആണ് കാണിച്ചിരിക്കുന്നത്. എക്സ് ഡാഷും J1 ഓഫ് എക്സ് ഡാഷും അല്ലേ, അതാണ് കേവ്. അപ്പോൾ എക്സ് ഡാഷ് വേഴ്സസ് J1 ഓഫ് എക്സ് ഡാഷ് ആണ് കേവ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഫോർ എ ഗിവൺ വോൾട്ടേജ് ബീം വോൾട്ടേജ് V0 ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഇൻപുട്ട് വോൾട്ടേജ് ബീം വോൾട്ടേജ് ആൻഡ് സൈക്കിൾ നമ്പർ ഈസ് ഫൗണ്ട് ആസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ആരൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്നുണ്ട് റിലേഷൻഷിപ്പ്. ഇപ്പോൾ ബീം വോൾട്ടേജ് V0 എന്ന് പറയുന്നത് ആരൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് റിപ്പല്ലർ വോൾട്ടേജ്, ബീം വോൾട്ടേജ്, സൈക്കിൾ നമ്പർ. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് നമുക്ക് എന്ത് കിട്ടുന്നത് ബീം വോൾട്ടേജ്. അതാണ് ആ ഇക്വേഷൻ എഴുതിയിരിക്കുന്നത് V0 ഡിവൈഡ് ബൈ VR പ്ലസ് V0 ദ ഹോൾ സ്ക്വയർ അല്ലേ. അപ്പോൾ ബീം വോൾട്ടേജ് എന്ന് പറയുന്നത് ആരെയൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് റിപ്പല്ലർ വോൾട്ടേജ് ഉണ്ട്, ബീം വോൾട്ടേജ് ഉണ്ട്, സൈക്കിൾ നമ്പർ ഉണ്ട്. അപ്പോൾ പി ഔട്ട് എന്ന് പറയുന്നത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം ഔട്ട്പുട്ട് പവർ PSC ഈസ് ഈക്വൽ ടു എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം V0 I0 എക്സ് ഡാഷ് J1 ഓഫ് എക്സ് ഡാഷ് ഇൻറ്റു VR പ്ലസ് V0 ബൈ ഒമേഗ L ഇൻ റൂട്ട് ഓഫ് E ബൈ 2m V0 ഫ്രം ഇക്വേഷൻ നമ്പർ ഏതെന്നാണ് കിട്ടുന്നത്. അതായത് നമ്മുടെ ഇക്വേഷൻ 9 ഒരുപാട് സ്റ്റെപ്സ് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ഇക്വേഷൻ വരുന്നത് PSC ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ് വരുന്നത്. അത് അത്രയൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ ഫ്രം ദി ഇക്വേഷൻ 9 നമുക്ക് എന്ത് എഴുതാം PSC ഈസ് ഈക്വൽ ടു V0 I0 എക്സ് ഡാഷ് J1 ഓഫ് എക്സ് ഡാഷ് ഇൻറ്റു VR പ്ലസ് V0 ഡിവൈഡഡ് ബൈ ഒമേഗ L റൂട്ട് ഓഫ് E ബൈ 2m V0 എഴുതാൻ പറ്റും കേട്ടോ. അത് കുറേ സ്റ്റെപ്സ് ഉണ്ട്, അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ജസ്റ്റ് ഇത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. സ്റ്റെപ്പ് അത്രയ്ക്ക് വേണമെന്നുള്ളവർ പറയാൻ ഞാൻ അയച്ചു തരാം കേട്ടോ.